ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പാരിപ്പള്ളി പ്ലാന്റിലെ സമരം 5ാം ദിവസത്തിലേക്ക് കടന്നതോടെ തെക്കൻ കേരളത്തിൽ കടുത്ത പാചകവാതക ക്ഷാമമാണ് നേരിടുന്നത്. 5 ജില്ലകളിൽ പാചകവാതക വിതരണം നിലച്ചു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് കഴിഞ്ഞ ദിവസം മുതൽ എസ്മ പ്രകാരം ട്രക്കുകൾ പിടിച്ചെടുത്തു തുടങ്ങി. 4 ട്രക്കുകൾ വിതരണത്തിനായി വിവിധയിടങ്ങളിലേക്ക് കൊണ്ടുപോയി. ഡ്രൈവർമാർക്ക് 10,000-ഉം ക്ലീനർക്ക് 5,000 രൂപയും ബോണസായി നൽകണമെന്ന തൊഴിലാളികളുടെ ആവശ്യം ട്രക്കുടമകൾ തള്ളി. തുടർന്ന് ട്രക്കുടമകളുടെ വീടുകൾക്ക് മുന്നിൽ സമരം ഉൾപ്പെടെയുള്ള കടുത്ത നടപടികളിലേക്ക് നീങ്ങാനാണ് തൊഴിലാളികളുടെ തീരുമാനം. കരാറുകാർ വഴങ്ങാത്ത സാഹചര്യത്തിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങുമെന്ന് പോലീസ് അറിയിച്ചു. 5 ദിവസമായി തുടരുന്ന സമരത്തിൽ നിന്നും ട്രക്കുടമകളും തൊഴിലാളികളും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തതോടെ ബുദ്ധിമുട്ടിലായത് ജനങ്ങളാണ്. ഇന്ത്യ വിഷൻ, കൊല്ലം.